ഈ നാട്ടിലെ ജനങ്ങളുടെ കഷ്ടപ്പാട് തീർക്കാന്ന് ശപഥം എടുത്തിരിക്കാം. നെല്ല് വിളയുന്ന പാടത്ത് ചോര ഒഴുക്കി കളിക്കുന്ന നിന്നോട് ഞാൻ എന്ത് ബന്ധം ഉണ്ടാക്കാനാ? ഇനി ഒരടി വെക്കാൻ പോലും ഞാൻ അനുവദിക്കില്ല. ഈ ശ്രീരംഗപുരത്തിന്റെ മഹാറാണിയായിട്ട് മഹാലക്ഷ്മിയെ ഞാൻ മാറ്റും. നിങ്ങൾ ആരോടെ ഇപ്പൊ സംസാരിച്ചോണ്ടിരിക്കുന്നെന്ന് അറിയോ? ലക്ഷ്മി, ഈ മഹാലക്ഷ്മിയോട്. ശരിയാക്കും, പറഞ്ഞേക്കാം. ഓടി. ഇവളെ കല്യാണം കഴിക്കുന്നതിന് പകരം ഞാൻ ജീവിതകാലം മുഴുവനും തനിച്ചിരിക്കുന്ന ബെറ്റർ. നിന്റെ ഭാര്യ അടുത്ത വീട്ടിലെ സന്തോഷിന്റെ കൂടെ ഓടിപ്പോയി. എന്റെ ഭാര്യ ഓടിപ്പോയെന്നല്ലടാ, പിന്നെ അവൻ അവളെ തട്ടിക്കൊണ്ടുപോയതാ. നിന്റെ അടിവയറ്റിന്ന് എടുത്ത ഈ കത്തി എന്ത് സുഖമാണ് എനിക്ക് തരുന്നറിയോ? മഹാലക്ഷ്മി എനിക്കുള്ളതാ. ഐ ലവ് യു രാജ. ഇതിനു മുമ്പ് തന്നെ നീ അവന്മാരെ അടി മേടിച്ചിട്ടുണ്ട്. ഇത്തവണ പെട്ടാ നിന്നെ അവന്മാര് കൊന്നു കളയും കേട്ടാ. എതിരാളിയുടെ പെണ്ണിനാണ് പോയി ആഗ്രഹിച്ചിരിക്കുന്നത്. പ്രതീക്ഷിച്ചത് നമ്മുടെ കയ്യിൽ താനേ വന്ന് കുടുങ്ങി. ആ വലിയ മുതലാളി എന്റെ മകന്റെ കാല് വന്ന് കഴുകണം. പട്ടിയെ പോലെ എന്റെ വീടിന് മുന്നിൽ അവൻ കാവലിരിക്കണം. എന്റെ മഹാലക്ഷ്മിയെ കല്യാണം കഴിക്കാൻ പോകുന്ന പയ്യനാണ്. ശിവനും നന്ദിയും ഒരമ്പലത്തിലാണെന്നും വെച്ച് രണ്ടാൾക്കും ഒരേ ശക്തിയാണെന്ന് കരുതിയാൽ അത് നിന്റെ മണ്ടത്തരാണ് മോളെ മഹാലക്ഷ്മി. കാട്ടിലേക്ക് വനവാസത്തിന് പോയ രാമന്റെ ദുഃഖം മനസ്സിലാക്കിയ ജനങ്ങൾ ദശരഥന് കിട്ടിയ ശാപം മറന്നുപോയി ഗായത്രി.